നമുക്ക് ഒരെണ്ണെടുത്ത് കഴിച്ചു നോക്കാം. കേരള ഫുഡ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൊട്ടറ്റോ റിങ്സ് ആണ്. ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് ഒരു 5 പൊട്ടറ്റോ ആണ്. ഇത് നന്നായിട്ട് ഉടച്ചെടുക്കണം. നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇത് നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അതിനുശേഷം നമുക്ക് 1 കപ്പ് കോൺഫ്ലവർ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. 1 കപ്പ് കോൺഫ്ലവർ. ഇത് 1 കപ്പ് ബ്രെഡ് ക്രംസ് ആണേ. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു 1/2 സ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതും നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു സോഫ്റ്റ് മാവാക്കി എടുക്കാം. മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. അതിനുശേഷം നമുക്ക് പരത്തിയെടുക്കാം. ഇതൊരു 1 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് നല്ല റിങ്സ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. പരത്തിയെടുക്കാൻ ആദ്യം നമുക്ക് കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ അകത്ത് പരത്തിയെടുക്കാം. ഇട്ട് കൊടുക്കുക, നന്നായിട്ട് പരത്തിയെടുക്കുക. നമ്മളിത് നന്നായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റിങ്സ് ആയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കണം. ഒരടപ്പ് വെച്ച് അമർത്തി കൊടുക്കുക. ഇനി നമുക്ക് നടുവിൽ ഇങ്ങനൊരു ഹോളും കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ എല്ലാത്തിലും ഇങ്ങനെ വട്ടം ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മളിത് റിങ്സ് ആക്കി വെച്ചിട്ടുണ്ട്, കണ്ടോ? ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് ഓരോ റിങ്സും ഇതിനകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് പൊങ്ങി വന്നിട്ടുണ്ട്, കണ്ടോ? അപ്പോൾ ഏകദേശം ആയിക്കഴിഞ്ഞാലാണ് ഇങ്ങനെ പൊങ്ങി വരുന്നത്. ഇങ്ങനെ എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. കണ്ടോ? നല്ല ഭംഗിയുണ്ടല്ലേ? ഇതുപോലെ നമുക്ക് എല്ലാ റിങ്സും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തത് ഇട്ട് കൊടുക്കാം. റിങ്സ് ഒക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ? ഞാൻ ഭംഗിയാന്ന് നോക്കി, നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് ഒരെണ്ണെടുത്ത് കഴിച്ചു നോക്കാം. സോസിൽ മുക്കി നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാ. ഒരു 4 മണി പലഹാരമൊക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. സോസിൻ്റെ കൂടെ സൂപ്പറാ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതുപോലുള്ള നല്ല ഐറ്റമായിട്ട് ഇനിയും വരുന്നുണ്ട്. അതുവരെ ബൈ.